കോവിഡാനന്തരം കഴിഞ്ഞ വർഷം പ്രതീക്ഷയ്ക്കപ്പുറമുള്ള തിരക്ക് മൂലം കൊച്ചിയിൽ കാർണിവൽ ആഘോഷങ്ങളിലുണ്ടായ ആശങ്കകളും പ്രയാസങ്ങളും പരിഹരിക്കുവാനും വിപുലമായ സൌകര്യങ്ങളോടെ കൊച്ചിൻ കാർണിവൽ നടത്തുവാനും വിവിധ കലാപരിപാടികളും വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കായിക അഭ്യാസങ്ങളും മത്സരങ്ങളും എല്ലാം കൊണ്ട് ഈ വർഷം കാർണിവൽ ഏറ്റവും മനോഹരമാക്കുവാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കാർണിവൽ കമ്മിറ്റി ഭാരവാഹികൾ കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിങ്ങളുടേതായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാവണം, കൃത്യമായിട്ടുള്ള സഹായങ്ങളും ഉണ്ടാവണമെന്ന് ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഇതിനെപ്പറ്റി ഇതിന്റെ നമ്മുടെ മെയിൻ ചുമതലക്കാരൻ അല്ലെങ്കിൽ എല്ലാം നോക്കി കഴിഞ്ഞ കാലഘട്ടത്തിൽ നടക്കുന്ന സോഞ്ചനാണ് നമ്മുടെ ഇതിന്റെ മുഖ്യ ഉപദേഷ്ടാവ്. പ്രിയപ്പെട്ട നദീറും സേവർ ബാബുനും അടക്കമുള്ളവർ ചെയർമാനും സെക്രട്ടറിയുമായി പി ജെ ജോസി, ശ്രീ വി ഡി മജീന്ദ്രൻ, അങ്ങനെ കാർണിവലിനുമായിട്ട് ബന്ധപ്പെട്ട് വർഷങ്ങളായി ഏറ്റവും ആദ്യ ഘട്ടം മുതൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെല്ലാവരും ഇവിടെയുണ്ട്. അവരെല്ലാവരും ഈ ഘട്ടത്തിൽ ഒരിക്കൽ സോഞ്ചിയാണ്. മറ്റു കാര്യങ്ങളെല്ലാം നമ്മുടെ സോഞ്ചേട്ടനും ഇതിന്റെ പ്രധാനപ്പെട്ട ചെയർമാനും സെക്രട്ടറിയും അടക്കം വിശദീകരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഈ പത്രസമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം. കൊച്ചിൻ കാർണിവൽ അതിന്റെ 40-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. സാമൂഹിക സാംസ്കാരിക വൈവിധ്യത്തിന്റെ നാടായ കൊച്ചിയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾക്കും ഒന്നിച്ചു കൂടുവാനും ഒരുമയോടെ ആഘോഷങ്ങളിൽ പങ്കാളികളാകുവാനും അവസരമൊരുക്കുന്ന ഒരു മതേതര ജനകീയ പങ്കാളിത്തോത്സവമാണ് കൊച്ചിൻ കാർണിവൽ. ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെ അധ്യക്ഷതയിൽ കൊച്ചിയിലെ 90-ഓളം വരുന്ന ക്ലബ്ബുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും ഒരു കൂട്ടായ്മയാണ് ഈ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. പ്രധാനമായും ഇതിൽ നടത്തുന്ന മത്സരങ്ങളെക്കുറിച്ചൊന്ന് പറയാം. ഇതിൽ നമ്മുടെ വെന്യൂസ് പള്ളത്തരാമം ഗ്രൗണ്ട്, പാലേട് ഗ്രൗണ്ട്, കരിപ്പാലം മൈതാനം, ബാസ്കോഡാമ സ്ക്വയർ, നെഹ്റു പാർക്ക്, ബാസ്റ്റിൻ ബംഗ്ലാവ്, പട്ടാളം ഗ്രൗണ്ട് എന്നീ വേദികളാണ് മത്സരങ്ങൾ. ഗാട്ട ഗുസ്തി, വടംവലി, തേക്കൂട്ടംകളി, ഷട്ടിൽ ടൂർണമെന്റ്, ബോൾ ബാഡ്മിന്റൺ, കൊച്ചു വഞ്ചി തുടയൽ, നീന്തൽ മത്സരം, സൈക്കിൾ റേസ്, കളരിപ്പയറ്റ്, ഡാർട്ട്, ആർച്ചറി, ക്രോസ്ബോ, കലാമത്സരങ്ങളാണെങ്കിൽ ചിത്രരചന, ലളിത ഗാനം, സിനിമാ ഗാനം, കോലംവരയ്ക്കൽ തുടങ്ങിയ സാംസ്കാരിക മേഖലയിൽ വരുന്ന എല്ലാവിധ മത്സരങ്ങളും മാക്സിമം നമ്മൾ ഉൾപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുമ്പിലുള്ള ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ കോവിഡാനന്തരം ഉണ്ടായ അഭൂതപൂർവ്വമായ ജനക്കൂട്ടം, അതാണ് നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായ നമ്മളുടെ ഒരു സ്റ്റാമ്പട ഉണ്ടായി, കുറെ വിവാദങ്ങളുണ്ടായി. അപ്പോൾ ഇതൊന്നും ആവർത്തിക്കാതിരിക്കാനും പരിഹരിക്കാനും സർക്കാർ തലത്തിൽ തന്നെ നിർദ്ദേശങ്ങളുമായി ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും RDOയും ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ പരിപാടികളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്നലെ ഒരു മീറ്റിംഗ് യോഗം ചേർന്നിരുന്നു. അതിൽ പ്രധാനമായും ഈ ആളുകളെ നിയന്ത്രിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ബാക്കി കുറച്ച് മത്സരങ്ങൾ നടത്തുന്ന ഒരു ചുമതലയായി കൊച്ചിൻ കാർണിവലിൽ മാറി. പിന്നെ അത്യാവശ്യം പോലീസുകാർക്കുള്ള സൗകര്യം ഒരുക്കുന്ന ഒരു കർത്തവ്യം കൂടി കാർണിവൽ കമ്മിറ്റിക്ക് നൽകിയിട്ടുണ്ട്. അതായത് അത്യാവശ്യം ഇടങ്ങളിൽ CCTV ക്യാമറ, പോലീസുകാരുടെ ഭക്ഷണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രധാനമായും നമുക്ക് ചുമതല ഇപ്പോൾ തന്നിട്ടുള്ളത്. ജില്ലാ കളക്ടറുടെ മീറ്റിംഗ് 2 പ്രാവശ്യമായിട്ട് കഴിഞ്ഞു ഓൾറെഡി. പിന്നെ നമ്മളൊരു റൈസർ പേ എന്ന് പറഞ്ഞ ഒരു QR കോഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറിയ തുക മുതൽ നമുക്ക് സ്വീകരിക്കാവുന്ന കൊച്ചിൻ കാർണിവലിൻ്റെ അക്കൗണ്ടിലേക്ക് പോകുന്ന ഒരു തികച്ചു സുതാര്യമായ രീതിയിൽ നമ്മളൊരു അക്കൗണ്ട് QR കോഡ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഫണ്ട് റൈസ് ചെയ്യാൻ വേണ്ടി അത് ഉപയോഗിക്കുന്നതാണ്. പുലർച്ചെ വരെ അല്ല, രാത്രി മൈൻ്റെ വല്ലതും എന്താ വെച്ചാൽ 12 മണിക്ക് എന്നെ വരെ ഗ്രൗണ്ടിൽ നിന്ന് ഓടിച്ചു. കമ്മിറ്റിക്കാർ വരും നിൽക്കുക, നമ്മളെ കടകൾ നോക്കുക നിർബന്ധിച്ച് പൂട്ടി. അവിടെ നിന്നാണ് നമുക്ക് വലിയൊരു പ്രശ്നം തുടങ്ങുന്നത്. അപ്പം ആദ്യത്തെ കലക്ടറുടെ ചോദ്യത്തിൽ തന്നെ പോലീസ് കമ്മീഷൻ എന്നെ പറഞ്ഞ് നമുക്ക് ഇതൊരു 4 മണിവരെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞത്. ഇപ്പം അവർക്ക് 4 മണിവരെ നിൽക്കണതിന് ബുദ്ധിമുട്ടുണ്ട്. പിറ്റേ ദിവസം ജനസദസ്സുണ്ട് മുഖ്യമന്ത്രിയുടെ, ഈ ജില്ലയിൽ തന്നെ 2 എണ്ണം. അപ്പോൾ അവിടെ പോലീസിന് പോകണം 2 മണി 3 മണിയാകുമ്പോൾ നമ്മുടെ റാലി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു 2 മണിവരെയെങ്കിലും കൊണ്ടുപോകാനൊരു അതെങ്കിലും കിട്ടിയാൽ മതി നമുക്ക്, പിന്നെ പോയിക്കൊള്ളും. അപ്പോൾ ആ 2 മണിവരെ ആളുകൾ നിൽക്കണമെങ്കിൽ അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുക്കണം, അതിന് അവർക്ക് കടകൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ സജസ്റ്റ് ചെയ്തേക്കുന്ന സാന്റക്രൂസ് മൈതാനത്തിൻ്റെ അവിടെ അങ്ങനെ ഒരു സൗകര്യം ഉണ്ടാക്കുക. റവന്യൂവിൻ്റെ തന്നെ ഗ്രൗണ്ടാണ്. അതിന് വേണമെങ്കിൽ സ്റ്റോളറിനവരോട് കാശ് വാങ്ങിക്കും, ഈ പറഞ്ഞ ടോയ്ലറ്റ് വെക്കാനൊക്കെ വേണമെങ്കിൽ അത് ഉപയോഗിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് തീരുമാനം എടുക്കേണ്ടത് നമ്മുടെ നാട്ടിലെല്ലാം നാട്ടുകാർക്ക് വെച്ചിട്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കും. അതിനകത്തും എന്തായാലും നമുക്ക് സഹകരിച്ച് ഇതാണ് ഒരു വഴിത്തിരിവായിട്ട് വരുന്നത്. ഈ കൊല്ലം നിയന്ത്രണങ്ങൾ കൊണ്ട് കുറെ കൂടെ സുരക്ഷിത ബോധത്തോടു കൂടി ഇത് നടത്താൻ സാധിക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുന്നത്. 2 പ്രാവശ്യം കളക്ടറുടെ കീഴിലും 2 പ്രാവശ്യം സബ് കളക്ടറുടെ കീഴിലും ഞങ്ങൾ മീറ്റിംഗ് കൊടുക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ACP പിന്നെ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ തവണത്തെ ട്രാഫിക്കിൻ്റെ നിയന്ത്രണം പറഞ്ഞിരിക്കുന്നത് പുറമേന്ന് വരുന്ന എല്ലാ വാഹനങ്ങളും ഐലൻഡിൽ പാർക്ക് ചെയ്തുകൊണ്ടിട്ട് പാലം വഴി അവിടെ നിന്ന് ആളുകൾ നടന്നു വന്ന് തോപ്പുംപടിയിൽ വന്നിട്ട് അവിടെ നിന്ന് വണ്ടികൾ ട്രാൻസ്പോർട്ട് ബസ്സിലോ കോപ്പാടം വരെ, കോപ്പാടം കൊച്ചിൻ കോളേജ് ഗ്രൗണ്ട് താൽക്കാലികമായിട്ടുള്ള ബസ് സ്റ്റാൻഡ് ആക്കിക്കൊണ്ട് അവിടെ വരെ വരിക, അവിടെ നിന്ന് നടന്ന് ഫോട്ടോയിലേക്ക് വരാമെന്നാണ് ഒരു സൈഡ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊരു സൈഡ് വൈപ്പിങ്കരയെന്ന്, വൈപ്പിങ്കരയെന്ന് പറഞ്ഞ വാഹനങ്ങളെല്ലാം കാളമുക്കിന്ന് പടിഞ്ഞാട്ടുള്ള ആ വഴിയിൽ പാർക്ക് ചെയ്തുകൊണ്ടിട്ട് അവർ നടന്ന് ജങ്കാറിന് കയറി ഇപ്പുറത്ത് വരിക, അതാണ് മറ്റൊരു വഴി പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ഇവിടുന്ന് പോകുന്നത് വൺ വേ ആയിട്ട് നമ്മള് ആസ്മിനോളിന്റെ അവിടുന്ന്. കഴിഞ്ഞ പ്രാവശ്യം ചുങ്കമ്പാലം ഉണ്ടായിരുന്നില്ല, ഈ പ്രാവശ്യം ചുങ്കമ്പാലത്തെ പണി തീർന്നിട്ടുണ്ട്, റോഡിന് കുറച്ച് പണിയും കൂടെ തീരാനുണ്ട്. ചുങ്കമ്പാലം വഴി ആസ്മിനോളിന്ന് വൺ വേ ആയിട്ട് അതിൽ കൂടെ പോയി മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷന് മുമ്പിൽ കൂടി ചൂട്ടാൻ പോയി ചുള്ളിക്കേക്കുന്ന് തിരിഞ്ഞ് അവർക്ക് പോകാനുള്ള സംവിധാനം ആക്കിയിട്ടുണ്ട്. പിന്നെ മുൻകാലങ്ങളെ അപേക്ഷിച്ചിട്ട് ഡോക്ടർമാരുടെ സൗകര്യം, എല്ലാ ഹോസ്പിറ്റലിലും ഡോക്ടർ ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ഔട്ട്ലൈറ്റ് നമ്മളെ പരേഡ് ഗ്രൗണ്ടിന്റെ സൈഡിൽ തന്നെ ഒരു ചെറിയ രണ്ട് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊണ്ടുപോകുന്നതിനുള്ള സംവിധാനം, രണ്ട് പിന്നെ ആംബുലൻസും, പിന്നെ ഒരു റോഡ് അവിടുന്ന് അങ്ങോട്ടേക്ക് തെക്കോട്ട് എടുക്കുന്ന ആ റോഡ് ഒഴിവാക്കിയിട്ടുകൊണ്ട് അവിടെ നിന്ന് തിരിഞ്ഞു പോകാനുള്ള സംവിധാനം, ഹോസ്പിറ്റലിലേക്ക് എത്രയും പെട്ടെന്ന് രോഗികളെ കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം അത് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെയും ഫോർട്ട് കൊച്ചി സബ് കളക്ടറുടെയും നേതൃത്വത്തിൽ നടത്തിയ വിവിധ ആലോചനാ യോഗങ്ങളിൽ സ്വീകരിച്ചിരിക്കുന്ന നടപടികൾക്കനുസരിച്ച് കാർണിവൽ ഏറ്റവും മനോഹരമായി നടത്തുവാനായിട്ടുള്ള നടപടികളുമായി കമ്മിറ്റി മുന്നോട്ട് പോകുമെന്നും വലിയ സാമ്പത്തിക ബാധ്യതയുള്ള കാർണിവൽ പ്രവർത്തനങ്ങൾക്ക് സംഭാവനകൾ സ്വീകരിക്കുവാൻ റൈസർ പേ എന്ന പേയ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും കാർണിവൽ അക്കൌണ്ടിലേക്ക് QR കോഡ് വഴിയും സംഭാവനകൾ നൽകുവാൻ സാധിക്കുമെന്നും വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ ഫോർട്ട് കൊച്ചി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള കാർണിവൽ കമ്മിറ്റി ഓഫീസിലോ വെബ്സൈറ്റിലോ പേരുകൾ രജിസ്റ്റർ ചെയ്യണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ജനറൽ കൺവീനർ സേവ്യർ ബോബൻ, ജനറൽ സെക്രട്ടറി KK നദീർ, പബ്ലിസിറ്റി കമ്മിറ്റി ചെയർമാൻ അഭിലാഷ് തോപ്പിൽ, മുൻ മേയർ KJ സോഹൻ, VD മജീന്ദ്രൻ, PJ ജോസി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ് ജൻ റബല്ലോ, ലൈഫ് കൊച്ചി ന്യൂസ്, കൊച്ചി.